പ്രിയപ്പെട്ടവരെ, ഇന്ന് മൈസൂരിനടുത്ത രംഗനത്തിട്ട ബേർഡ് സാഞ്ചുറിയിലാണ്. ഷാവോയ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കർണാടകയിലെ മാണ്ഡ്യയിലെ ശ്രീരംഗപട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്ട് 40 ഏക്കർ വിസ്തൃതിയിൽ കാവേരി നദീതീരത്തെ 6 ദ്വീപുകൾ ചേർന്ന് ഒരുക്കിയ മനോഹരമായ ഒരു പ്രദേശം. 1940 തന്നെ മൈസൂർ രാജാക്കന്മാർ ഇത് പക്ഷി സങ്കേതമായി പ്രഖ്യാപിച്ചിരുന്നതായി രേഖകൾ പറയുന്നു. മൈസൂരിൽ നിന്നും 19 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഈ പക്ഷി സങ്കേതത്തിൽ നിരവധി വിദേശ രാജ്യങ്ങളിൽ നിന്നായി ഒരുപാട് പക്ഷികൾ വിരുന്നെത്തുന്നത് മനോഹരമായ കാഴ്ചയായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബോർഡിൽ നിന്ന് ഇവിടെ വിരുന്നെത്തുന്ന പക്ഷികളുടെ വിദേശ പക്ഷികളുടെ ചിത്രങ്ങൾ നോക്കിക്കണ്ട് മനസ്സിലാക്കി പക്ഷി നിരീക്ഷണം നടത്തിയാൽ നമുക്ക് പക്ഷികളെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. മുതിർന്നവർക്ക് 75 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ് എൻട്രി ഫീ. ഞങ്ങൾ സ്പെഷ്യൽ ബോട്ടാണ് സവാരിക്കായി എടുത്തത്. 2000 രൂപയാണ് അതിന് ചാർജ് ചെയ്തത്. പൊതുവായ ബോട്ടുകളിലും നമുക്ക് വേണമെങ്കിൽ യാത്ര നടത്താം. ഒരാൾക്ക് 100 രൂപയും കുട്ടികൾക്ക് 35 രൂപയുമാണ് അതിന് ചാർജ് നിശ്ചയിച്ചിട്ടുള്ളത്. കിളികളെ അടുത്ത് കാണുന്നതിനും അവയെ നിരീക്ഷിക്കുന്നതിനുമൊക്കെ ഏറ്റവും എളുപ്പം ഒരു ബോട്ടെടുത്ത് ആ കായലിൽ ചുറ്റി കറങ്ങുക തന്നെയാണ്. പെയിൻറ്റഡ് സ്റ്റോർക്ക് എന്നറിയപ്പെടുന്ന ഒരു തരം കൊക്കുകളാണ് ആ കാണുന്നത്. അവയുടെ നിരവധിയായ കൂട്ടങ്ങളെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അവ മീൻ പിടിച്ചുകൊണ്ടും പറന്നു നടന്നും നമുക്ക് നല്ല ഹൃദ്യമായ ഒരു കാഴ്ച തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യും. അവയുടെ കൂട്ടങ്ങൾക്കിടയിലും മറ്റു പക്ഷികളെയും നമുക്ക് കണ്ടെത്താവുന്നതാണ്. ഈ നദിയിലെ മത്സ്യങ്ങളെയും ഒപ്പം തഞ്ചത്തിൽ ലഭിക്കുന്ന പക്ഷികളെയും പിടിച്ച് ജീവിക്കുന്ന മുതലകളെ നമുക്കിവിടെ നിരവധിയായി കാണാൻ കഴിയും. ഒരു ഭയവുമില്ലാതെ അവ നമ്മുടെ വഞ്ചിക്കരികിലൂടെ വളരെ നിശബ്ദമായി നീന്തിപ്പോകുന്നത് കാണാൻ കഴിയും. നമ്മളെങ്ങാനും അവയെ പങ്കായം കൊണ്ട് തൊടാൻ ശ്രമിച്ചാൽ അവ വെള്ളത്തിലേക്ക് ഊളയിടുന്നതും കാണാൻ കഴിയുന്നുണ്ട്. നാരായണക്കിളികൾ എന്നറിയപ്പെടുന്ന മീവൽ പക്ഷികൾ ചെളി ഉരുട്ടി കൊണ്ടുവന്ന് കൂട് നിർമ്മിക്കുന്ന അവയുടെ വലിയൊരു സമൂഹത്തെ തന്നെ ഒരു പാറയുടെ ചെരിവിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനടുത്തേക്ക് തന്നെ നമ്മുടെ വഞ്ചിക്കാരൻ ബോട്ട് കൊണ്ടുപോയതുകൊണ്ട് തന്നെ അവയെ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാനും അവയുടെ കൂടുകൾ കാണുന്നതിനും അവസരമുണ്ടായി. പൊതുവെ വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന നാരായണക്കിളികളെ വളരെ അടുത്ത് കാണുന്നതിനും അവയുടെ വലിയൊരു കൂട്ടത്തെ കാണുന്നതിനും ഒരു അസുലഭ അവസരം തന്നെയായി ഇത്. വളരെ കാലമെടുത്തു തന്നെ നിർമ്മിച്ച പക്ഷികളുടെ മണ്ണുകൊണ്ടുള്ള ഈ കൂടുകൾ ഒരുപക്ഷെ ഇത്രയധികം മറ്റൊരിടത്തും നമുക്ക് കാണാൻ കഴിഞ്ഞെന്നു വരില്ല. നാരായണക്കിളി ഒരു വീട്ടിൽ കൂടുണ്ടാക്കിയതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കാണാൻ ശ്രമിക്കുമല്ലോ. നീന്തി വരുന്ന ഒരു മുതലയെ ഞങ്ങൾ വഞ്ചിയിലിരുന്ന് കണ്ടിരുന്നു. പിന്നീട് പക്ഷികളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് താഴെ കൊമ്പിലിരുന്ന ഒരു പക്ഷിയെ ചാടിപ്പിടിച്ച് മുതല വെള്ളത്തിൽ ഊളയിട്ടത്. ശബ്ദം കേട്ട് ക്യാമറ തിരിക്കുമ്പോഴേക്കും മുതല പക്ഷിയുമായി വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞിരുന്നു. ആ കാഴ്ച ചിത്രീകരിക്കാൻ കഴിയാഞ്ഞതിൽ അല്പം സങ്കടം തന്നെ തോന്നി. അല്പം വിടർന്ന കൊക്കുകളുള്ള ഓപ്പൺ ബിൽഡ് സ്റ്റോർക്കുകളെയും ധാരാളമായി തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷികളുടെ കൂട്ടത്തിൽ ധാരാളം പെലിക്കനുകളും പറന്നു നടക്കുന്നത് നമുക്ക് കാണാം. അവ ഇര പിടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മരങ്ങളിലുള്ള കൂടുകളിലും ഒപ്പം മരച്ചില്ലകളിലും വിശ്രമിക്കുന്ന ഓപ്പൺ ബിൽഡ് സ്റ്റോർക്കുകളുടെ വലിയൊരു നിരയെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നവയെയും നമുക്ക് അവയ്ക്കിടയിൽ കാണാൻ കഴിയുന്നുണ്ട്. വളരെ ഹെവിയായ ഈ പെലിക്കൻ ഈ നദിയുടെ മുകളിലൂടെ പറന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് കാണാൻ വളരെ രസകരമായ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഈ പക്ഷികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിൽ വലിയ ഒരു പങ്ക് ഇവിടെ കാണുന്ന ഈ മത്സ്യങ്ങളുടെ കൂട്ടങ്ങൾക്കുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. തങ്ങളുടെ ഇര തേടി നീന്തി നടക്കുന്ന ഈ ഭീമാകാരങ്ങളായ മുതലകൾ നമ്മെ ആക്രമിക്കാനൊന്നും മെനക്കെടുന്നില്ല. നമ്മളെങ്ങാനും പങ്കായം കൊണ്ട് തൊടാൻ ശ്രമിച്ചാൽ അവ വെള്ളത്തിലേക്ക് ഊളയിടുന്നതും നമുക്ക് കാണാം. കുടുംബവുമൊത്താണ് ഈ യാത്ര ഞങ്ങൾ നടത്തിയത്. ഈ യാത്രയിൽ വെച്ച് തന്നെ ഇഗ്രറ്റ് എന്നറിയപ്പെടുന്ന കൊക്കുകളെയും വളരെ മനോഹരമായ കൊക്കുകളെയും നമുക്ക് കാണാൻ കഴിഞ്ഞു. സ്പൂണുകൾ പോലെയുള്ള കൊക്കുകളുമായി നിരവധി സ്പൂൺ ബില്ലുകൾ ഇവിടെ മരങ്ങളിലും ഒപ്പം പാറക്കെട്ടുകളിലും നിൽക്കുന്നത് നമുക്ക് കാണാം. അടയിരിക്കുന്ന ഒരു ഓപ്പൺ ബിൽ സ്റ്റോർക്കിനെയും നമ്മളിവിടെ കണ്ടു.
പക്ഷികളെ അവയുടെ സ്വാഭാവികമായ പരിസ്ഥിതിയിൽ ഇത്രയധികം വെറൈറ്റി മറ്റെവിടെയും കാണാൻ തട്ടേക്കാടും മറ്റും സന്ദർശിച്ചിട്ടുള്ള എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടം പക്ഷികളുടെ ഒരു സ്വർഗമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിവിധ തരം പക്ഷികൾ, അതും വിദേശ രാജ്യങ്ങളിൽ നിന്നും വിരുന്നെത്തുന്ന പക്ഷികളൊക്കെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന കാഴ്ച ഏറെ ഹൃദ്യം തന്നെയാണ്. ഇരയെ കാത്തുകൊണ്ട് വെയിൽ കാഞ്ഞു കിടക്കുന്ന മുതലകളെ പലയിടത്തും കാണാൻ കഴിഞ്ഞു. അറിയാതെ അടുത്തു വന്നിരിക്കുന്ന പക്ഷികളെയും മരച്ചില്ലകളിൽ നിന്നും കൂടുകളിൽ നിന്നും തെന്നി വീഴുന്ന കിളിക്കുഞ്ഞുങ്ങളെയുമൊക്കെ അകത്താക്കാൻ കാത്തുകിടക്കുന്ന ഇവ മറ്റാരെയും ഉപദ്രവിക്കുന്നതായി നമ്മൾ കണ്ടില്ല. തൻ്റെ 3 കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന അമ്മക്കിളിയുടെ കരുതലും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഉടലിൻ്റെ അഗ്രഭാഗത്ത് പിങ്ക് നിറമുള്ള പെയിൻറ്റഡ് സ്റ്റോർക്ക് എന്നറിയപ്പെടുന്ന ഈ കൊക്കുകൾ ധാരാളമായി തന്നെ ഇരിക്കുന്നതും നമുക്ക് പലയിടങ്ങളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷികളുടെ സ്വർഗമെന്ന് പറയാവുന്ന നിരവധി വിദേശ പക്ഷികളടക്കം ഒരുമിച്ച് കാണാവുന്ന ഇടമെന്ന നിലയിൽ ഏറെ മനോഹരമായ പ്രകൃതിദത്തമായ രംഗനത്തിട്ടിൽ നിന്ന് വിട പറയുകയാണ്. ഒരിക്കൽ കൂടി നല്ല സീസൺ കാലത്ത് ഇവിടെ വീണ്ടും വരണമെന്നാണ് ആഗ്രഹം. ബൈ. Thank you for watching the video. Like, subscribe and comment to SHAVOICE.